നമസ്കാരം, ഹൈറേഞ്ച് വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എച്ച് സി എൻ പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. ഇതാണ് പാചകകല. പാചകകലയല്ല, പാലാട്ടിന്റെ കലയാണ്. ശുദ്ധമായ ചേരുവകൾ ചേർത്ത് പാരമ്പര്യ കല പാലാട്. രുചി ലോകത്തെ സമ്രാട്. വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിലെ 6 വയസ്സുകാരിയുടെ കുടുംബത്തെ കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ സന്ദർശിച്ചു. കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് കെ പി സി സി പ്രസിഡന്റ്. ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു ഏജൻസിയും അന്വേഷിച്ചാൽ കുടുംബത്തിന് നീതി ലഭിക്കില്ലെന്നും കെ സുധാകരൻ. വണ്ടിപ്പെരിയാർ വാളയാർ കേസുകളിൽ പ്രതികൾ രക്ഷപ്പെട്ടതിനു പിന്നിൽ രാഷ്ട്രീയ ബന്ധമുണ്ടെന്ന് വാളയാർ പെൺകുട്ടികളുടെ മാതാവ്. 2 കേസുകളിലും പ്രതികൾ രക്ഷപ്പെട്ടത് സി പി എമ്മുകാരായതുകൊണ്ടാണ്. സർക്കാരിനെതിരെയോ പോലീസിനെതിരെയോ വണ്ടിപ്പെരിയാറിലെ 6 വയസ്സുകാരിയുടെ കുടുംബം ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധം സ്വാഭാവികമെന്ന് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ. മുഖ്യമന്ത്രിക്ക് നേരെ കല്ലെറിയാനോ വടികൊണ്ടടിക്കാനോ പോയിട്ടില്ല. പ്രതിഷേധിക്കാൻ പാടില്ലെങ്കിൽ പിണറായി വിജയന്റെ ഏകാധിപത്യ രാജ്യമായി കേരളത്തെ പ്രഖ്യാപിക്കണമെന്നും കെ സുധാകരൻ. കട്ടപ്പനയിലെ സംയുക്ത ക്രിസ്മസ് ആഘോഷം സി എസ് ഐ ഗാർഡനിൽ കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. ഈ ക്രിസ്മസ് ആഘോഷവേളയിൽ നമ്മുടെ മനസ്സിൽ കൂടുതൽ പേർക്ക് ഇടം നൽകാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം. വിശദമായ വാർത്തകൾ. വണ്ടിപ്പെരിയാർ കേസ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ. ചുരക്കുളം എസ്റ്റേറ്റിലെ 6 വയസ്സുകാരിയുടെ കുടുംബത്തെ കണ്ടതിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടത് സർക്കാരിന്റെ ഒരു ഏജൻസിയും അന്വേഷിച്ചാൽ കുടുംബത്തിന് നീതി ലഭിക്കില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിലെ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ കേസിൽ കുറ്റാരോപിതനെ കോടതി വെറുതെ വിട്ട സാഹചര്യത്തിലാണ് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ എം പി 6 വയസ്സുകാരിയുടെ കുടുംബത്തെ സന്ദർശിച്ചത്. പ്രതി കുറ്റം സംബന്ധിച്ചിട്ടും ശിക്ഷ വിധിക്കാത്തത് ആശ്ചര്യമാണ്. കുട്ടിയുടെ കുടുംബത്തിന് ആവശ്യമായ നിയമസഹായം നൽകും. ഇടത് സർക്കാരിന്റെ ഒരു ഏജൻസിയും അന്വേഷിച്ചാൽ കേസിൽ നീതി നടപ്പിലാവില്ല. അതിനാൽ പുതിയ അന്വേഷണ ഏജൻസി വേണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് വെട്ടിമുറിച്ച 2 സംഭവങ്ങളാണ് വാളയാറും വണ്ടിപ്പെരിയാറും സംഭവങ്ങൾ. ഒരുപക്ഷെ സമീപ ഭാവിയിലൊന്നും കേരളത്തിൽ ഇതുപോലൊരു ദുരന്തം ഉണ്ടായിട്ടില്ല. ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, ആ വാർത്ത വരുമ്പോൾ എൻ്റെ വൈഫൊക്കെ അത് കേട്ട് കരയായിരുന്നു. അത്രമാത്രം മനസ്സുകളെ സ്വാധീനിച്ച 2 കൊലപാതകങ്ങളാണ് വാളയാറും വണ്ടിപ്പെരിയാറും. ഇവിടെ വന്നിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം, പ്രതി കുറ്റം സമ്മതിച്ചിട്ട് പോലും ശിക്ഷ വിധിച്ചില്ല കോടതി എന്നത് ആശങ്കാജനകമായ ഒരു വസ്തുതയാണ്. മജിസ്ട്രേറ്റ് കോടതിയിൽ അവൻ്റെ മുഴുവൻ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടെന്നാണ് കണ്ണൻ എന്നോടിപ്പോൾ പറഞ്ഞത്. അങ്ങനെയുണ്ടെങ്കിൽ ആ സ്റ്റേറ്റ്മെൻ്റ് കേസ് നടന്ന കോടതിക്കകത്ത് എത്തിയോ എത്തിയില്ലേ, അതിനെക്കുറിച്ച് പ്രോസിക്യൂഷൻ എന്തെങ്കിലും ഉണ്ടോ പറയാൻ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഏതായാലും അന്വേഷണ ഏജൻസിയെ മാറ്റി പുതിയ അന്വേഷണ ഏജൻസിയെ വെച്ചുകൊണ്ടുള്ള അന്വേഷണത്തെയാണ് ഞങ്ങൾ ആവശ്യപ്പെടാൻ തീരുമാനിക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ ഒരു ഇടതുപക്ഷ സർക്കാരുമായി ബന്ധപ്പെടുന്ന ഒരേജൻസിയിൽ നിന്നും ഈ കേസിൻ്റെ അകത്ത് ന്യായമായ ഒരു വിധി കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. സ്വാധീനിക്കപ്പെടുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ആ സ്വാധീനം ഒഴിവാക്കാൻ ഒരു കാരണവശാലും ഈ സംസ്ഥാന സർക്കാരിനും അതിൻ്റെ ഏജൻസികൾക്കും സ്വാധീനിക്കാൻ സാധിക്കാത്തൊരു അന്വേഷണ ഏജൻസി, സി ബി ഐ പോലുള്ള ഒരു അന്വേഷണ ഏജൻസിയെ കൊണ്ട് ഈ കേസ് അന്വേഷിക്കണം എന്നതാണ് ഞങ്ങളുടെ ആവശ്യം. രാവിലെ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ അദ്ദേഹം കുടുംബാംഗങ്ങളുമായി വിവരങ്ങൾ ചർച്ച ചെയ്തു. ഇവർക്ക് നിയമസഹായം ലഭിക്കുന്നതിന് വേണ്ടി ലോയേഴ്സ് കോൺഗ്രസിനെ ചുമതലപ്പെടുത്തിയതായും ഇതിനായി കെ പി സി സി വണ്ടിപ്പെരിയാറിൽ ഉപസമിതിയെ നിയോഗിച്ചതായും കെ സുധാകരൻ പറഞ്ഞു. ഈ കുടുംബത്തിന് എല്ലാ തലത്തിലുമുള്ള സഹായം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ അക്ഷരം പ്രതിപാലിക്കും. ഇവിടെ അത് പരിശോധിക്കാനും ഇവരെ കാര്യങ്ങൾ നേരിട്ടറിയാനും ഇവിടെ പാർട്ടിയുടെ ഒരു ഉപസമിതിയെ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഉപസമിതി ഇവരുമായി ദൈനംദിനം ബന്ധപ്പെടും. എന്തു പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇടപെടാൻ സദാ ജാഗരൂകരായി കാത്തിരിക്കുന്ന കോൺഗ്രസിൻ്റെ ഒരു നേതൃനിര ഈ നിയോജക മണ്ഡലത്തിലുണ്ട്, ഈ ജില്ലയിലുണ്ട് എന്നുകൂടെ അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉന്നയിക്കുന്നു. ഇനിയൊരു വാളയാറും വണ്ടിപ്പെരിയാറും ആവർത്തിക്കുവാൻ പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, ഡി സി സി പ്രസിഡന്റ് സി പി മാത്യു, മറ്റ് നേതാക്കളായ അഡ്വക്കേറ്റ് എം ലിജു, വി പി സച്ചീന്ദ്രൻ, അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി, എസ് അശോകൻ, ജോയി വെട്ടിക്കുഴി, ഇബ്രാഹിംകുട്ടികല്ലാർ, റോയ് കെ പൗലോസ് എന്നിവരും അദ്ദേഹത്തോടൊപ്പം വണ്ടിപ്പെരിയാറിൽ എത്തിയിരുന്നു.
വണ്ടിപ്പെരിയാർ വാളയാർ കേസുകളിൽ പ്രതികൾ രക്ഷപ്പെട്ടതിന് പിന്നിൽ രാഷ്ട്രീയ ബന്ധമുണ്ടെന്ന് വാളയാർ പെൺകുട്ടികളുടെ മാതാവ്. രണ്ട് കേസുകളിലും പ്രതികൾ രക്ഷപ്പെട്ടത് CPM-കാരായതുകൊണ്ടാണെന്ന് അവർ ആരോപിച്ചു. വാളയാർ പെൺകുട്ടികളുടെ കുടുംബവും സമരസമിതി പ്രതിനിധികളും അഭിഭാഷകരുമാണ് വണ്ടിപ്പെരിയാറിലെ 6-വയസ്സുകാരിയുടെ വീട്ടുകാരെ സന്ദർശിച്ചത്. ഇരുകൂട്ടരും സംഭവത്തെപ്പറ്റി വിശദമായി സംസാരിച്ചു. ഇരു കേസുകളിലും പ്രതികൾ രക്ഷപ്പെട്ടതിനു പിന്നിൽ രാഷ്ട്രീയ ബന്ധമുണ്ടെന്ന് വാളയാർ പെൺകുട്ടികളുടെ മാതാവ് പറഞ്ഞു. എനിക്ക് സംഭവിച്ച എന്തായാലും ഇവർക്ക് സംഭവിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും അവർക്കൊരു ധൈര്യം പറഞ്ഞു കൊടുക്കുക, അതിൻ്റെ അവസാനം വരെ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അപ്പം അവർക്ക് നമ്മളോടൊപ്പം നിൽക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ കേസിൻ്റെ അവസാനം വരെ അവർ തക്കതായി ചുച്ച വാങ്ങിച്ച് കൊടുക്കുന്നോളം വരെ ഞങ്ങൾ അവരോടൊപ്പം ഉണ്ടാകും. ഈ രണ്ട് കേസിലും കുറ്റവാളികൾ രക്ഷപ്പെട്ടു പോകാനുണ്ടായ ഒരു സാഹചര്യം, അത് നിങ്ങൾ എങ്ങനെയാണ്? രണ്ട് കേസിൽ പ്രതികൾ രക്ഷപ്പെട്ടവർ, രണ്ട് കേസിലെ പ്രതികളും CPM-ന്റെ ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ ആൾക്കാരുള്ളിടത്തോളം കാലം അവര് രക്ഷപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പൊ അതങ്ങനെ ഒരിക്കലും ഇത്രയും തെളിവുകള്, ഇപ്പൊ ഈ ഇവിടുത്തെ കുഞ്ഞിന്റെ കാര്യമാണെങ്കിലും ഇത്രയും തെളിവുകള് ആള് പറയുന്നുണ്ട് ഞാനാണ് ഇതൊക്കെ ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ടും ഇത്രയും അതെല്ലാം ആയിട്ടും പിന്നെ ഇപ്പൊ ഇത്ര സുലഭമായിട്ട് ഇറങ്ങി പോകണമെങ്കിൽ അവരെ സംരക്ഷിക്കാൻ ആളുള്ളത് കൊണ്ടാണ് അവർ ഇത്ര ഇതുമായിട്ട് ഇറങ്ങിപ്പോയത്. അപ്പൊ അതൊരിക്കലും അങ്ങനെ ആവരുത്. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. രണ്ട് കേസുകളിലും പ്രതികൾ രക്ഷപ്പെടാൻ കാരണം CPM-കാരായതുകൊണ്ടാണെന്നും അവർ ആരോപിച്ചു. സർക്കാരിനെതിരെയോ പോലീസിനെതിരെയോ വണ്ടിപ്പെരിയാറിലെ 6-വയസ്സുകാരിയുടെ കുടുംബം ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് CPM ഇടുക്കി ജില്ലാ സെക്രട്ടറി CV വർഗീസ്. ജഡ്ജി ശരിയായ രീതിയിൽ വാദം കേൾക്കാതെയാണ് വിധി പ്രഖ്യാപിച്ചത്. വിധിക്കെതിരെ മേൽക്കോടതിയെ സമീപിക്കുമെന്നും CV വർഗീസ് വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു. തീർച്ചയായും ഇക്കാര്യത്തിൽ ദാരുണമായി കൊലയപ്പെട്ട പെൺകുട്ടിക്കും അവരുടെ മാതാപിതാക്കന്മാർക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് ഇതുവരെ CPM സ്വീകരിച്ചിട്ടുള്ളത്. അക്കാര്യത്തിൽ അവർക്ക് എന്തെങ്കിലും രൂപത്തിലുള്ള അസംതൃപ്തിയോ അഭിപ്രായ വ്യത്യാസമോ പ്രകടിപ്പിച്ചിട്ടില്ല. തുടർന്ന് ഈ കേസ് അപ്പീൽ പോകുന്നതിനും പുനരന്വേഷണം നടത്തുന്നതിനും വേണ്ടിയുള്ള പല ആവശ്യങ്ങൾ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് സംസാരിക്കുന്നതിനും മുഖ്യമന്ത്രിയെ കാണുന്നതിന് വേണ്ടിയുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ കാണുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തു കൊടുക്കും. അതിനോടൊപ്പം തന്നെ കേസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നിയമ സഹായവും നൽകി കേസ് പുനരന്വേഷണത്തിന് വരികയും കുറ്റവാളിക്ക് തക്കതായ ശിക്ഷ വാങ്ങി കൊടുക്കുന്നതിന് വേണ്ടി ശക്തമായി മുന്നോട്ട് പോകാനാണ് CPM സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിനകത്ത് പാർട്ടിയെടുത്തുള്ള നിലപാടോ ഗവൺമെൻറ് നിലപാടിനോ അവർ യാതൊരുവിധമായ അസംതൃപ്തി അവർ പ്രകടിപ്പിച്ചിട്ടില്ല. ഇങ്ങനൊരു വിധി ഉണ്ടാവാനിടയായത് എന്ത് സംബന്ധിച്ചുള്ള ഒട്ടേറെ സംശയങ്ങൾ അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ മാധ്യമങ്ങളുമായി പങ്കുവെക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. ആ വിഷയങ്ങളെല്ലാം ഈ കേസിൻ്റെ അന്വേഷണത്തിന് വിധി നിർണായകമായ വഴിത്തിരിവാകും എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതനുസരിച്ചുള്ള അന്വേഷണ നടപടികളുമായി മുന്നോട്ട് പോകണം എന്നുള്ള അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അതനുസരിച്ചുള്ള നിലപാടുമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. വണ്ടിപ്പെരിയാറിൽ 6-വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി ഉത്തരവിൽ പ്രതിഷേധിച്ച് യുവമോർച്ച ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ മാർച്ചിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. 1 മണിക്കൂറോളം ദേശീയപാതയിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. 6-വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ കേസിലെ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതിയുടെ വിധിയിൽ പ്രതിഷേധിച്ചും കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ വരുത്തിയ വീഴ്ചകൾക്കെതിരെയും പ്രതിഷേധിച്ചുമാണ് BJPയുടെയും യുവമോർച്ച ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. BJP പെരിയാർ ഏരിയ കമ്മിറ്റി ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് സ്റ്റേഷന് മുൻപിൽ പോലീസ് തടഞ്ഞു. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി P.സുധീർ സമരം ഉദ്ഘാടനം ചെയ്തു. പക്ഷെ ഒരു കാര്യം
സിപിഎമ്മുകാർക്കിവൻ പുണ്യവാളനായിരിക്കും, ഇവിടത്തെ ചില മാധ്യമങ്ങൾക്കും ഇവൻ പുണ്യവാളനായിരിക്കും, ഭാരതീയ ജനതാ പാർട്ടിക്കും യുവമോർച്ചയ്ക്കും അവൻ ഈ കേരളത്തിലെ ഒരു പാവപ്പെട്ട പട്ടികജാതി പെൺകുട്ടിയെ ക്രൂരമായി ബലാത്കാരം ചെയ്ത് കൊന്നു കെട്ടിത്തൂക്കിയ കൊടും ക്രിമിനലാണ്. അവനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഭാരതീയ ജനതാ പാർട്ടിക്കും യുവമോർച്ചയ്ക്കും അറിയാം. കേസിൽ അട്ടിമറി നടത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും നീക്കണമെന്നാവശ്യപ്പെട്ട പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇതോടെ ദേശീയപാതയിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. പിന്നീട് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതോടെ സംഘർഷമുണ്ടായി. യുവമോർച്ച ദേശീയ സെക്രട്ടറി പി ശ്യാംരാജ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ദിനിൽ ദിനേശ്, സംസ്ഥാന സെക്രട്ടറി അദീന ഭാരതി, ബിജെപി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സി സന്തോഷ് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഗോകുൽ ഗോപിനാഥ്, ബിജെപി പീരുമേട് മണ്ഡലം പ്രസിഡന്റ് അംബിയിൽ മുരുകൻ, ഏലപ്പാറ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടിപ്പെരിയാർ കേസിൽ പോലീസിനെയും പ്രോസിക്യൂഷനെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് മഹളാ സംഘം സംസ്ഥാന സെക്രട്ടറി ES ബിജുമോൾ. മഹളാ സംഘം ഇടുക്കി ജില്ലാ കമ്മിറ്റി വണ്ടിപ്പെരിയാറിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഒറ്റവാക്കിലുള്ള കോടതിയുടെ വിധി ദൗർഭാഗ്യകരമാണെന്നും ES ബിജുമോൾ പറഞ്ഞു. വണ്ടിപ്പെരിയാർ ചുരക്കുളത്ത് 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ കോടതി വെറുതെ വിട്ടതിൽ പോലീസിനും പ്രോസിക്യൂഷനുമെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ചാണ് മഹിളാ സംഘം രംഗത്തെത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച പോലീസ് വിധി വന്നതോടെ കേരള പോലീസിന് തന്നെ അപമാനമായി മാറിയിരിക്കുകയാണ്. പ്രോസിക്യൂഷനും പോലീസിനും വീഴ്ച സംഭവിച്ചുവെന്ന വിധിയിൽ പറയുന്നത് ഗുരുതരമായി കാണേണ്ടതുണ്ട്. ഇത്തരം വീഴ്ച വരുത്തിയ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ആ സ്ഥാനത്തിരിക്കുവാൻ യോഗ്യരല്ല. ഇവർ സ്വമേധയാ ഒഴിഞ്ഞു പോകുകയാണെങ്കിൽ പൊതുസമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ നന്മയായിരിക്കുമെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ES ബിജിമോൾ പറഞ്ഞു. ഒരു കേസന്വേഷണം നടത്തിയ ഒരു അനുഭവം നമ്മളൊന്ന് തിരിഞ്ഞ ഒറ്റ മിനിറ്റ് കൊണ്ട് വന്നിരിക്കുന്ന ജെട്ടി പറയുകയോ തെളിവുകളില്ലോ പ്രതി എവിടെ കിട്ടിയിരിക്കുന്നു എന്നൊരൊറ്റമാക്കി ഒരു മിനിറ്റ് കൊണ്ട് ഇത്തരം ഒരു കേസ് കോടതിയുടെ നടപടി അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് നിർഭാഗ്യകരമാണ്, നിർഭാഗ്യകരമാണ്. എത്രയോ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട, എത്രയോ മികച്ച ഒരു സന്ദേശം പൊതുസമൂഹത്തിന് നൽകേണ്ട ഒരു വിധിയാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കേണ്ടതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് കോടതി വിധി ഉണ്ടാകേണ്ടതാണ്. എല്ലാ സംവിധാനങ്ങളും പരാജയപ്പെടുമ്പോൾ ഭരണ സംവിധാനങ്ങളിൽ ചിലപ്പോൾ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകില്ല, എക്സിക്യൂട്ടീവിൽ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകില്ല. ഭരണ സംവിധാനങ്ങളിലും എക്സിക്യൂട്ടീവിലും പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിലും വിശ്വാസമില്ലാതെ വരുമ്പോൾ മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി ജയാമധു യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. CPI ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, സുമാ സതീഷ്, മോളി ഡൊമിനിക്, പി മാലതി, VK ബാബുക്കുട്ടി, PJ ടൈറ്റസ് തുടങ്ങിയവർ സംസാരിച്ചു. മുഖ്യമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധം സ്വാഭാവികമാണെന്ന് KPCC പ്രസിഡന്റ് കെ സുധാകരൻ. മുഖ്യമന്ത്രിക്ക് നേരെ കല്ലെറിയാനോ വടികൊണ്ടടിക്കാനോ പോയിട്ടില്ല. കരിങ്കുടി കാട്ടുന്നത് പ്രതിഷേധത്തിന്റെ പ്രതീകമാണ്. പ്രതിഷേധിക്കാൻ പാടില്ലെങ്കിൽ പിണറായി വിജയന്റെ ഏകാധിപത്യ രാജ്യമായി കേരളത്തെ പ്രഖ്യാപിക്കണം. മുഖ്യമന്ത്രിക്ക് നാണവും മാനവും ഇല്ലെന്നും ഇനി പ്രവർത്തകരെ തല്ലിയാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും കെ സുധാകരൻ വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലേ, നിരപരാധികളായ ആളുകൾ പ്രതിഷേധിക്കുന്ന ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാൻ അവകാശമില്ലെങ്കിൽ പിന്നെ എന്ത് ജനാധിപത്യമാണ് ഇവിടെ? എന്ത് ജനാധിപത്യമാണ്? ഏത് മന്ത്രിമാരുടെയും ഏത് ഭരണകൂടത്തിൻ്റെയും തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ പ്രതിപക്ഷത്തിന് അവകാശമില്ലെങ്കിൽ എന്ത് ഡെമോക്രസിയാണ്? ഇവിടെ പ്രതിഷേധിക്കുക സ്വാഭാവികമല്ലേ? ഇവിടെ എന്താ മുഖ്യമന്ത്രിയെ വടികൊണ്ട് അടിക്കാൻ പോയോ, കല്ലെറിയാൻ പോയോ? ഇല്ലല്ലോ. കരിങ്കൊടി കാട്ട ആളുകളെ തല്ലലല്ല. അദ്ദേഹത്തെ പോലെ തന്നെ ഒരുപാട് മുഖ്യമന്ത്രിമാർ ഇതുപോലെ ജനസമ്പർക്ക പരിപാടിയുമായി പോയിട്ടുണ്ട് ഈ സംസ്ഥാനത്ത്. എവിടെയും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇത്രയും നറുകെട്ട സംഭവം, ഇത്രയും നാണം കെട്ട സംഭവം ഇയാളെ കാലത്തല്ലാതെ മറ്റൊരു മുഖ്യമന്ത്രിയുടെ കാലത്ത് ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പെന്താ ഇടതുപക്ഷ മുഖ്യമന്ത്രിമാർ പോയിട്ടില്ലേ? എവിടെയെങ്കിലും കലാപം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇതുപോലെ എവിടെയെങ്കിലും CPM ഗുണ്ടകളും മന്ത്രിയുടെ ബോഡിഗാർഡുകളും തല്ലാൻ വന്നിട്ടുണ്ടോ?
പ്രതിഷേധം മുദ്രാവാക്യം വിളിക്കുക തല്ലലാണോ? പ്രതിഷേധം പ്രകടനം നടത്തിയ തല്ലലാണോ? അതൊരു ജനാധിപത്യ പ്രക്രിയയിലെ സമാധാനപരമായ ഒരു രാഷ്ട്രീയ പ്രക്രിയയല്ലേ? അതിനെ എങ്ങനെയാണോ നേരിടേണ്ടത്? ഇതാണോ സംസ്കാരം? ഇതാണോ ശൈലി? അതാണോ ജനാധിപത്യം? ഇവിടുത്തെ ജനങ്ങൾ ഉത്തരം പറയണ്ടേ? ഇനിയൊരു അടി നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയാൽ ആ പ്രതികരണം വളരെ ഗുരുതരമായിരിക്കുമെന്ന് മാത്രം ഞാൻ പിണറായിയെ ഓർമ്മിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. കട്ടപ്പനയിലെ സംയുക്ത ക്രിസ്മസ് ആഘോഷം CSA ഗാർഡനിൽ നടന്നു. കാഞ്ഞിരപ്പള്ളി രൂപതാമെത്രാൻ മാർ ജോസ് പുളിക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഈ ക്രിസ്മസ് ആഘോഷവേളയിൽ നമ്മുടെ മനസ്സിൽ കൂടുതൽ പേർ ഇടം നൽകാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫെലോഷിപ്പ്, വിവിധ ക്രൈസ്തവ സഭകൾ, YMCA, ഹൈറേഞ്ച് കമ്മ്യൂണിക്കേഷൻസ്, കട്ടപ്പന പ്രസ് ക്ലബ്, റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന അപ്ടൌൺ, റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജ്, ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പന കാർഡമം വാലി, റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന, ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പന, മർച്ചൻസ് യൂത്ത് വിംഗ്, ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പന എലൈറ്റ്, ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഗ്രീൻ സിറ്റി എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സംയുക്ത ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചത്. എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫെലോഷിപ്പ് ചെയർമാൻ ഫാദർ വർഗീസ് ജേക്കബ് കോർപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ച യോഗം കാഞ്ഞിരപ്പള്ളി രൂപതാമെത്രാൻ മാർ ജോസ് പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. ഈ ക്രിസ്തുമസ് ആഘോഷവേളയിൽ നമ്മുടെ മനസ്സിൽ കൂടുതൽ പേർക്ക് ഇടം നൽകാൻ സാധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം ക്രിസ്തുവിന്റെ ജനനം ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, ക്രൈസ്തവ വിശ്വാസികൾക്ക് മാത്രം ആഘോഷിക്കാനുള്ളതല്ല, മറിച്ച് അവിടുത്തെ ലോകരക്ഷകനായതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളതാണ് സത്യം. പക്ഷെ എല്ലാവരും അത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവിടെ മാലാഖമാരുടെ ദുരിതരം ആരുടെയെന്നു കൊടുത്ത സന്ദേശം സകല ജനബന്ധങ്ങൾക്കും വേണ്ടിയുള്ള മഹാസന്തോഷത്തിന്റെ സദ്വാർത്ഥ നിങ്ങളെ അറിയിക്കുന്നത്. വളരെ പ്രസക്തമായ ഒരു ഒരു ദർശനം, ഒരു ചിന്തയാണ് ആശ്രയന്മാർക്ക് ലഭിക്കുന്ന മാലാഖമാരുടെ ആദ്യ വെളിപ്പെടുത്തലിൽ തന്നെയുള്ളത്. സകല ജനപദങ്ങൾക്കും വേണ്ടിയുള്ള മഹാസന്തോഷത്തിൻ്റെ സദ്വാർത്ഥം, ലോകത്തിന് വേണ്ടി മുഴുവൻ ലോകരക്ഷകനായപ്പോൾ തന്നെ ലോകത്തിന് വേണ്ടി മുഴുവനുമുള്ള ഒരു സദ്വാർത്ഥം. കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന ദൈവാലയ വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ ക്രിസ്തുമസ് കേക്ക് മുറിച്ചു. വെളിയാങ്കുടി സെന്റ് ജോർജ് ഫെറോന ഇടവക വികാരി ഫാദർ തോമസ് മണിയാട്ട മുഖ്യ പ്രഭാഷണം നടത്തി. എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫെലോഷിപ്പ് ജനറൽ കൺവീനർ ജോർജ് ജേക്കബ്, കട്ടപ്പന സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവക വികാരി ഫാദർ സജോ ചുഷുവ മാത്യു, കട്ടപ്പന സെന്റ് ജോർജ് യാക്കോബായ ഇടവക വികാരി ഫാദർ ജോൺ വർഗീസ് കോർപ്പിസ്കോപ്പ, സെന്റ് ജോൺ CSI ഇടവക വികാരി ഡോക്ടർ ബിനോയ് പി ജേക്കബ്, വെളിയാങ്കുടി ബെദേൽ മാർത്തോമ ഇടവക വികാരി ഫാദർ റിറ്റോർജി, നരിയമ്പാറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് വാലയിൽ, കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു ചാക്കോ വാലുപറമ്പിൽ, കട്ടപ്പന സെന്റ് പോൾസ് മലങ്കര സുറിയാനി കത്തോലിക്ക ഇടവക വികാരി ഫാദർ ഈപ്പൻ പുത്തൻപറമ്പിൽ, HUCN മാനേജിംഗ് ഡയറക്ടർ ജോർജി മാത്യു, കൊച്ചുകാമാക്ഷി സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക ഇടവക വികാരി ഫാദർ അലക്സ് പീഡികയിൽ, കട്ടപ്പന പ്രസ് ക്ലബ് പ്രസിഡന്റ് JB ജോസഫ്, സിറിൽ മാത്യു, ജോസഫ് തോമസ് തുടങ്ങിയവർ ക്രിസ്തുമസ് സന്ദേശം നൽകി. ഇത്തവണ 17 ടീമുകളാണ് കരോൾ ഗാനങ്ങൾ ആലപിച്ചത്. പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രേക്ഷകർക്കും സമ്മാനങ്ങളുടെ പെരുമഴ സംഘാടകർ ഒരുക്കിയിരുന്നു. PM ഫ്രാൻസിസ്, അഡ്വക്കേറ്റ് ബേസിൽ മാത്യു, ലാൽ പീറ്റർ PG, PM ജോസഫ്, ജോർജ് കുട്ടി പൗലോസ്, ബിനോയ് വാലുമേൽ, സണ്ണി ജോസഫ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നെടുങ്കണ്ടം അർബൻ സഹകരണ സംഘം തെരഞ്ഞെടുപ്പിനിടെ നേരിയ സംഘർഷം. വ്യാജവോട്ട് ആരോപണവുമായി ഇരു മുന്നണികളും രംഗത്തെത്തിയതോടെ ഉന്തും തള്ളുമുണ്ടായി. പിന്നാലെ ഇടതുപക്ഷം തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. കാലങ്ങളായി UDF ഭരിക്കുന്ന നെടുങ്കണ്ടം അർബൻ സഹകരണ സംഘത്തിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റത്തോടെയാണ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തെരഞ്ഞെടുപ്പിൽ വ്യാപക അട്ടിമറി നടക്കുന്നതായി ആരോപിച്ച് ഇടതുപക്ഷം രംഗത്തെത്തുകയായിരുന്നു. വ്യാജ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് UDF തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണെന്നാണ് LDFന്റെ ആരോപണം. എന്നാൽ സാമ്പിള് മെമ്പർ ഉൾപ്പെടാത്ത 6B രജിസ്റ്ററിൽ പേരില്ലാത്ത 100 കാർഡുകൾ ഞങ്ങളുടെ കൈവശത്തിൽ എത്തുകയും ചെയ്തു. ഇങ്ങനെ വ്യാപകമായ വ്യാജ കാർഡുകൾ അടിച്ചുകൊണ്ട് ഈ കോടിക്കണക്കിനോട് അഴിവ് നടന്ന സ്ഥാപനം വീണ്ടും നിലനിർത്താൻ വേണ്ടിയുള്ള ഗൂഢശ്രമമാണ് KPCC സെക്രട്ടറി MN ഗോഡ് നടക്കുന്നത്.
ഇത് യാതൊരു കാരണവശാലും സഹകരണ മേഖലയ്ക്ക് ഭൂഷണമല്ല, ജനാധിപത്യത്തിന് ഭൂഷണമല്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യണമെന്ന് ഞങ്ങൾ സ്ഥാനാർത്ഥികളുടെ നിലയിൽ റിട്ടേണിംഗ് ഓഫീസർ പരാതി കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യാത്ത പക്ഷം ഇടതുപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ ഈ വോട്ടെടുപ്പ് ബഹിഷ്കരിക്കാനും ജനാധിപത്യപരമായും നിയമപരമായും രാഷ്ട്രീയമായിട്ടുള്ള പോരാട്ടങ്ങൾ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കും എന്നുകൂടി ഈ സഹകരണ സംരക്ഷണ മുന്നണിക്ക് വേണ്ടി പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സമാനമായ ആരോപണം UDFഉം ഉന്നയിച്ചു. ജനാധിപത്യ വിശ്വാസികൾ കോൺഗ്രസ് UDF ഭരിക്കുന്ന സ്ഥാപനത്തെ ബോധപൂർവം പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് രാവിലെ നടന്നത്. ഒരു ആവശ്യമില്ലാതെ രാവിലെ സംഘർഷം ഉണ്ടാക്കി ജനാധിപത്യ വിശ്വാസികളുടെ കടന്നുവരവിനെ തടസ്സപ്പെടുത്താനുള്ള ശ്രമം നടത്തി. അതിനെ ഫലപ്രദമായ രീതിയിൽ ജനാധിപത്യ വിശ്വാസികൾ നെടുങ്കണ്ടത്തെ ജനാധിപത്യ വിശ്വാസികൾ ഫലപ്രദമായ രീതിയിൽ പ്രതിരോധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവരെ അലക്ഷ്യം ബഹിഷ്കരിക്കുന്നു എന്നാണ് പറയുന്നത്. വളരെ മോശമായി ഒരു സ്ഥാപനത്തെ തകർക്കാനും ആ സ്ഥാപനത്തിന്റെ വളർച്ചയെ തകർക്കാനും അതുവഴി സഹകരണ മേഖലയെ മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന കരവന്നൂരുൾപ്പെടെ കുണ്ടല ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിക്ക് ഈ സ്ഥാപനം പിടിച്ചെടുക്കാമെന്നുള്ള മോഹമാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതേ തുടർന്നാണ് നേരിയ സംഘർഷമുണ്ടായത്. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നതായി പ്രഖ്യാപിച്ച് LDF പ്രകടനം നടത്തി. കഴിഞ്ഞയിടെ നടന്ന മലനാട് സഹകരണ സംഘത്തിന്റെ തെരഞ്ഞെടുപ്പിൽ സംഘർഷം ഉണ്ടായതിനാൽ കനത്ത പോലീസ് സുരക്ഷയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇടുക്കിയിൽ നടന്ന പട്ടയമേളയിൽ പട്ടയം ലഭിച്ചെങ്കിലും പോക്കുവരവടക്കം നടത്താൻ കഴിയാതെ കഴിഞ്ഞ 7 മാസമായി വിവിധ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് വണ്ടിപ്പെരിയാറിലെ 28 കുടുംബങ്ങൾ. മ്ലാമല, തേങ്ങാക്കൽ, പുതുവൽ, ലാൻഡ്രം എന്നീ മേഖലകളിലുള്ള കുടുംബങ്ങളാണ് പ്രതിസന്ധിയിൽ കഴിയുന്നത്. അതേസമയം 2 വില്ലേജുകളിലായി കിടക്കുന്ന സ്ഥലത്തിന്റെ സർവേ നടപടികൾ പൂർത്തിയാകുന്നതോടെ പോക്കുവരവ് ചെയ്യാൻ കഴിയുമെന്ന് പീരുമേട് തഹസിൽദാർ പറഞ്ഞു. നീണ്ട വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ കഴിഞ്ഞ മെയ് മാസം 10-ാം തീയതി ഇടുക്കിയിൽ വെച്ച് നടന്ന പട്ടയമേളയിലാണ് ഈ 28 കുടുംബങ്ങൾക്കും പട്ടയം ലഭിച്ചത്. എന്നാൽ പട്ടയം ലഭിച്ചിട്ട് 7 മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇത് പോക്കുവരവ് ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇതിനായി സർക്കാർ ഓഫീസുകൾ മാറി മാറി കയറിയിറങ്ങുകയാണ് ഈ കുടുംബങ്ങൾ. ഞങ്ങൾക്ക് ഇത് മേടിച്ചിട്ട് പ്രയോജനമൊന്നുമില്ല, വെറുതെ 7 മാസം കൊണ്ട് ഇങ്ങനെ വെറുതെ വെച്ചിരിക്കുക. അവർ ഇന്ന് വാ നാളെ വന്ന് ഇങ്ങനെ പറയുന്നു, ചെല്ലുമ്പോഴത്തേക്ക് ഉദ്യോഗസ്ഥരില്ലെന്നാണ് പറയുന്നത്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ മ്ലാമല, പുതുവൽ, തേങ്ങാക്കൽ, 110 പുതുവൽ, ലാൻഡ്രം പുതുവൽ എന്നീ മേഖലയിലാണ് പ്രതിസന്ധി. അപ്പോൾ പിന്നെ ഇതാരോടാണ് ഞങ്ങൾ ഇനി പറയുന്നത്? അവർ പറയുന്നത് 75 ഏക്കർ സ്ഥലം ഒരാൾക്കുടെ പേരിലാണ് കിടക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ഇതേക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ലല്ലോ. ഈ ഞങ്ങൾ 28 പേർക്ക് 1 ഏക്കർ 30 സെന്റ് മുതൽ 2.5 ഏക്കർ വരെ ഞങ്ങൾക്ക് പട്ടയം അനുവദിച്ച് പട്ടയം കിട്ടിയവരാണ് ഈ കൂട്ടത്തിൽ നിൽക്കുന്നവരെല്ലാം. എല്ലാവരും വന്ന് ഇങ്ങനെ കയറി ഇറങ്ങി മടുത്ത് എല്ലാവരും വീട്ടിലേക്ക് പോയേക്കുകയാണ്. പിന്നെ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകണമല്ലോ എന്നോർത്താണ് നമ്മളിപ്പോൾ ഇങ്ങനെ നിങ്ങളെ സമീപിച്ചത്. ഈ ഉദ്യോഗസ്ഥർ എന്താണ് പറയുന്നത്? ഉദ്യോഗസ്ഥർ പറയുന്നത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നാണ് പറയുന്നത്. അവസാനം നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുകയാണ് സർക്കാർ ഉദ്യോഗസ്ഥർ. ഞങ്ങളെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കുകയാണെന്നാണ് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായിരിക്കുന്നത്. ഇല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു സോഴ്സ് പറയണം, ഇന്ന കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഇത് പോക്കുവരവ് ചെയ്യാൻ പറ്റുന്നത്. ഇത് അവരിതൊന്നും പറയുന്നില്ല. വരുമ്പോൾ അവരുടെ മനസ്സിൽ തോന്നുന്നത് അവരെ ഓരോന്നോരോന്ന് പറയുകയാണ്. ഞങ്ങൾക്കിതേക്കുറിച്ച് ഒരു പിടിയും കിട്ടുന്നുമില്ല. ഏലപ്പാറ, മഞ്ചുമല, പീരുമേട് വില്ലേജുകളുടെ അതിർത്തി മേഖലയാണ് ഇവിടം. നിലവിൽ ഈ കുടുംബങ്ങൾ ഏലപ്പാറ വില്ലേജിന് കീഴിലാണ്. എന്നാൽ ഈ ഭൂമിയുടെ രേഖകൾ പീരുമേട് വില്ലേജിലും. ഇതാണ് പോക്കുവരവ് ചെയ്യാൻ തടസ്സം നേരിടുന്നത്. ഇതിന് പരിഹാരമുണ്ടായാൽ പ്രതിസന്ധി മാറിക്കിട്ടും. ഈ വസ്തുത നിലനിൽക്കെ നടപടിക്രമങ്ങളിൽ ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടാകുന്ന മെല്ലെപ്പൊക്ക് കുടുംബങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. ഒരാൾക്ക് 30 സെന്റ് മുതൽ 2.5 ഏക്കർ വരെ സ്ഥലമുണ്ട്. കർഷകരും തോട്ടം തൊഴിലാളികളുമാണിവർ. വീട് നിർമ്മാണം, മക്കളുടെ വിവാഹ ആവശ്യം, വിദ്യാഭ്യാസം തുടങ്ങിയവയ്ക്കായി പട്ടയം ഉപയോഗിച്ച് ലോൺ തരപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ പ്രതിസന്ധിയിലാണ് ഈ കുടുംബങ്ങൾ. ജില്ലാ സർവേ സൂപ്രണ്ട് സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് കളക്ട്രേറ്റിൽ സമർപ്പിച്ച് കളക്ടർ ഉത്തരവിറക്കിയാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ. എന്നാൽ ഈ നടപടി വൈകുകയാണ്. വണ്ടിക്കൂലിയടക്കം വലിയ തുക ചിലവാക്കിയാണ് ഇവർ ആഴ്ചകൾ തോറും സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുന്നത്. ജില്ലാ ഭരണകൂടം തങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തി തരണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. അതേസമയം സർവേ നടപടികൾക്ക് വേണ്ടി പ്രത്യേക സമിതിയെ രൂപീകരിച്ചിട്ടുള്ളതായും സർവേ നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് കുടുംബങ്ങളുടെ പട്ടയത്തിന് പോക്കുവരവ് ചെയ്യാൻ കഴിയുമെന്നും പീരുമേട് തഹസിൽദാർ അറിയിച്ചു. മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാർ
അപ്രായോഗിക നിയമങ്ങൾ വ്യാപാരികളുടെ മേൽ കെട്ടിയേൽപ്പിക്കുന്നതിനെതിരെ വ്യാപാരി വ്യവസായ ഏകോപന സമിതി സമരരംഗത്തേക്ക്. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരങ്ങൾക്ക് ഇടുക്കി ജില്ലയിൽ തുടക്കം കുറിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായ ഏകോപന സമിതി രാജകുമാരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 19-ാം തീയതി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മാലിന്യ സംസ്കരണത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പിലാക്കുന്ന നടപടികളോട് പൂർണ്ണമായും സഹകരിച്ച് പ്രവർത്തിച്ചു വരുന്ന വ്യാപാരികൾക്ക് മേൽ കടുത്ത നടപടികൾ അടിച്ചേൽപ്പിച്ച് ദ്രോഹിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ശക്തമായ സമരവുമായി വ്യാപാരികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ടൗണിൽ എത്തുന്ന പൊതുജനങ്ങൾ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ വ്യാപാരികൾ എടുത്ത് സംസ്കരിക്കണം. ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിൽ പോലും പൊതു ശൗചാലയം നിർമ്മിക്കണം. ടൗണിൽ എത്തുന്ന പൊതുജനങ്ങൾക്ക് ജൈവം, അജൈവം, അപകടകരം തുടങ്ങിയ രീതിയിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് എല്ലാ വ്യാപാരികളും വേസ്റ്റ് ബിന്നുകൾ ക്രമീകരിക്കണം. ഈ മാലിന്യങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വ്യാപാരികൾ തന്നെ സംസ്കരിക്കണം തുടങ്ങിയ അപ്രായോഗിക നടപടികൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിനാണ് തീരുമാനം. ഇതിനു മുന്നോടിയായി ഇടുക്കി ജില്ലയിൽ പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. വ്യാപാരി വ്യവസായ ഏകോപന സമിതി രാജകുമാരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിലെ 5 യൂണിറ്റുകളും സംയുക്തമായി 19-ാം തീയതി രാവിലെ 11 മണിക്ക് രാജകുമാരി ടൗണിൽ പ്രതിഷേധ പ്രകടനവും പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണയും സംഘടിപ്പിക്കുമെന്ന് വ്യാപാരി വ്യവസായ ഏകോപന സമിതി രാജകുമാരി യൂണിറ്റ് പ്രസിഡന്റ് വി കുര്യാക്കോസ് പറഞ്ഞു. സമര പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് കേരള വ്യാപാരി വ്യവസായ ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിയും ആഹ്വാനം ചെയ്തിരിക്കുന്ന ഈ സമര പരിപാടിയുടെ ഭാഗമായിട്ട് 19-ാം തീയതി രാവിലെ 11 മണിക്ക് രാജകുമാരി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തേക്ക് നടക്കുന്ന ധർണ പ്രതിഷേധ ധർണാ സമരത്തിൽ രാജകുമാരിലെ മുഴുവൻ വ്യാപാരികളും പങ്കെടുത്തുകൊണ്ട് ഈ ധർണാ സമരം വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായിട്ട്. ബഹുരാഷ്ട്ര കമ്പനികളെയും ഓൺലൈൻ സ്ഥാപനങ്ങളെയും സഹായിക്കുന്നതിനും ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളെ തകർക്കുന്നതിനും വേണ്ടിയാണ് മാറി മാറി വരുന്ന സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നതെന്നും വ്യാപാരി വ്യവസായ ഏകോപന സമിതി ബ്ലോക്ക് പ്രസിഡന്റ് റോയി വർഗീസ് ആരോപിച്ചു. ഇത് ഓരോ നിയമങ്ങളും ഓൺലൈനെയും ബഹുരാഷ്ട്ര കമ്പനികളെയും സഹായിക്കുന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാരുകൾ മാറി മാറി വരുന്ന സർക്കാരുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ ഒരു ഓൺലൈൻ സ്ഥാപനത്തിലേക്ക് ഒരു ദിവസം വരുന്ന ലോഡ് സാധനങ്ങൾ ഇറക്കുവാനോ കയറ്റുവാനോ തൊഴിലാളികൾക്കൊന്നും ചെല്ലുന്നില്ല. മറിച്ച് ഒരു ചെറിയ സ്ഥാപനത്തിൽ ഒരു കെട്ട് ഇറക്കുന്നതിന് അവിടെ തൊഴിലാളികളുണ്ട്. അതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് നമ്മുടെ ചെറുകിട വ്യാപാര മേഖലയെ തകർക്കാനുള്ള സംവിധാനങ്ങൾ ഒന്നൊന്നായിട്ട് മാറി മാറി വരുന്ന സർക്കാർ ചെയ്യുന്നതാണ് ഞങ്ങൾക്ക്. 19-ാം തീയതി സൂചനാ സമരം മാത്രമാണെന്നും വരും നാളുകളിൽ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ട് ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും യൂണിറ്റ് ഭാരവാഹികളായ വി കുര്യാക്കോസ്, റോയി വർഗീസ്, സോജൻ വർഗീസ്, ഒ എ ജോൺ എന്നിവർ അറിയിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച 51 സ്ത്രീകളെ നെടുങ്കണ്ടം നന്മ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി നന്മ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച നിറക്കാഴ്ച 2023 പരിപാടിയുടെ ഭാഗമായാണ് ആദരവ് നൽകിയത്. പരിപാടി ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് IAS ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ മുൻപാകെയും നമ്മൾ വായിക്കുന്നത്, നമ്മൾ കാണുന്നത്, നമ്മൾ ചിന്തിക്കുന്നതൊക്കെ ആ ഒരു നന്മയില്ലായ്മയുടെ ഒരു യുഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ സംഭവങ്ങൾ നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെ കിടന്നുറങ്ങുന്നതോടും വരെ കേൾക്കുന്നതും കാണുന്നതും ചിന്തിക്കുന്നതുമൊക്കെ ആ രൂപത്തിലായി മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു സാംസ്കാരിക വേദി ഇങ്ങനെ 51 വനിതകളെ ആദരിക്കുന്നത്. വിവിധ മേഖലകളിൽ നിന്ന് കണ്ടു അവരെ ആദരിച്ച് അവർ സമൂഹത്തിന് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ മറ്റുള്ളവർക്കൊരു ഒരു സന്ദേശം കൊടുക്കുന്ന രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചു എന്നതിൽ ഞാൻ ഈ സാംസ്കാരിക വേദിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഉജ്ജ്വല ബാല പുരസ്കാര ജേതാവും മിമിക്രി താരവുമായ ദേവനന്ദാ രതീഷിന് പ്രത്യേക ആദരവ് നൽകി. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. സാംസ്കാരിക വേദി പ്രസിഡന്റ് കുഞ്ഞുമോൻ കുട്ടിക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് TM ജോൺ, BEd കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ രാജീവ് പുലിയൂർ, IHRD കോളേജ് പ്രിൻസിപ്പൽ ഷീജ KS, ഹോളിക്രോസ് സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ജസ്റ്റിന ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു സഹദേവൻ, മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് R സുരേഷ്, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി ഷിജു ഉള്ളുരിപ്പിൽ, സാംസ്കാരിക വേദി സെക്രട്ടറി ബാബു എം തോമസ്, ട്രഷറർ സിബിച്ചൻ ജേക്കബ്, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങി വിവിധ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു. ഉപ്പതറ ബിവറേജസ് ഷോപ്പിന് സമീപത്തുനിന്നും 50 കുപ്പി മദ്യം എക്സൈസ് സംഘം കണ്ടെടുത്തു. ബിവറേജസ് ഷോപ്പ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തോട് ചേർന്ന ശൗചാലയത്തിന് സമീപത്തുനിന്നും 3 ബാഗുകളിലായിട്ടാണ് മദ്യം കണ്ടെടുത്തത്. മദ്യക്കുപ്പികളുടെ അടപ്പിലുണ്ടായിരുന്ന സെക്യൂരിറ്റി സ്റ്റിക്കറുകളിലെ ലേബൽ നമ്പറുകളിൽ അവസാന അക്കങ്ങൾ നശിപ്പിച്ച നിലയിലായിരുന്നു.
ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട വ്യാജ മദ്യ ഉൽപാദനവും വിപണനവും തടയുന്നതിന്റെ ഭാഗമായി എക്സൈസ് വകുപ്പ് ഡിസംബർ 5 മുതൽ ജനുവരി 3 വരെയുള്ള സ്പെഷ്യൽ ഡ്രൈവ് പരിശോധനകൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി പീരുമേട് എക്സൈസ് സർക്കിൾ ഓഫീസ് ജീവനക്കാരും പീരുമേട് എക്സൈസ് റേഞ്ച് ജീവനക്കാരും സംയുക്തമായി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് മദ്യക്കുപ്പികൾ കണ്ടെടുത്തത്. മദ്യക്കുപ്പികൾ ബിവറേജ് ഷോപ്പിന് സമീപം എങ്ങനെ എത്തിയെന്നതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സബിൻ ടി, പീരുമേട് എക്സൈസ് സർക്കിൾ ഓഫീസിലെ പ്രിവന്റീവ് ഓഫീസർ സതീഷ് കുമാർ ഡി, സിവിൽ എക്സൈസ് ഓഫീസർമാരായ അനീഷ് ഡി ആർ, മനീഷ് മോൻ സി കെ, ഷൈജു വി ടി, രാമകൃഷ്ണൻ, ഡ്രൈവർ ജെയിംസ് കെ, അഭിലാഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് മദ്യം കണ്ടെടുത്തത്. കാഞ്ചാർ കൽത്തൊട്ടി ഹോളി ഫാമിലി സൺഡേ സ്കൂളിലെ 11 ക്ലാസ് കുട്ടികൾ വള്ളക്കടവ് സ്നേഹസദൻ സന്ദർശിച്ചു. ക്രിസ്തുമസിന്റെ ആശംസകൾ നേർന്നതോടൊപ്പം കുട്ടികൾ ശേഖരിച്ച നിരവധിയായ ഭക്ഷണ സാധനങ്ങളും കേക്കും മിഠായിയും സ്നേഹസദനിലെ അന്തേവാസികൾക്ക് കൈമാറി. കൽത്തൊട്ടി ഹോളി ഫാമിലി സൺഡേ സ്കൂളിലെ 11 ക്ലാസ് കുട്ടികളാണ് വള്ളക്കടവ് സ്നേഹസദൻ സന്ദർശിച്ചത്. വികാരി ഫാദർ ജിനു വാഴയിലിനോടൊപ്പം പഠനത്തിന്റെ ഭാഗമായാണ് സന്ദർശനം നടത്തിയത്. ക്രിസ്തുമസിന്റെ ആശംസകൾ നേർന്നതോടൊപ്പം കുട്ടികൾ ശേഖരിച്ച നിരവധിയായ ഭക്ഷണ സാധനങ്ങളും കേക്കും മിഠായിയും സ്നേഹസദനിലെ അന്തേവാസികൾക്ക് കൈമാറി. സണ്ണി വെങ്ങാലൂർ അധ്യക്ഷത വഹിച്ച യോഗം ഫാദർ ജിനു വാഴയിൽ ഉദ്ഘാടനം ചെയ്തു. പക്ഷെ അതൊന്നും നമ്മൾ ആരും കാണുന്നില്ല. ചെറിയ തെറ്റുകൾ പോലും നമ്മൾ പ്രവർത്തീകരിച്ച് വലുതാക്കി ഊതി വീർപ്പിച്ച് പരമാവധി കോലം കെട്ടി നശിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ പറഞ്ഞ് ഇല്ലെന്നാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അതനുസരിച്ച് സഭ വളരുന്നതാണ്, വളരുന്നതിൻ്റെ ഇടങ്ങളാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഒന്ന് നോക്കിക്കാണുമ്പോൾ കാണാൻ പറ്റും. അതും അത്രമാത്രം സഭ നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് നമ്മുടെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഈ കുഞ്ഞുങ്ങളുടെ മുമ്പിലായിരിക്കുമ്പോൾ നിങ്ങളെ മുന്നിൽ കൊണ്ട് നിർത്തുമ്പോൾ ദൈവം അത്രമാത്രം നമ്മളെ എല്ലാം അനുഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ബോധ്യം അത് നിങ്ങൾ കണ്ടു മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ മുന്നിൽ കൊണ്ടുപോകുന്നത്. പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. സിസ്റ്റർ ജെസി മരിയ, ആഗ്നൽ മുശാരിയേട്ട് എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് ജോയൽ ഇടക്കരിയിൽ, ആരോൺ ചിറ്റിയിൽ, എലിസബത്ത് കുന്നേൽ, സോനാവിച്ചൂർ, മെൽബിയ കടപ്രായിൽ എന്നിവർ നേതൃത്വം നൽകി. വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തോടനുബന്ധിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഓഡിറ്റോറിയം നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് വിവിധ പുരസ്കാര ജേതാക്കൾക്കും ഓഡിറ്റോറിയം നിർമ്മാണത്തിൽ പങ്കാളികളായവർക്കും ആദരവ് നൽകി. വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പണികഴിപ്പിച്ച ഭജനമന്ദിരത്തിന്റെയും ഓപ്പൺ സ്റ്റേജിന്റെയും ഉദ്ഘാടന യോഗത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് ജി പി രാജൻ അധ്യക്ഷനായിരുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വാസുദേവ സോമയാച്ചിപ്പാട്, കെ പി കൃഷ്ണകുമാർ, കടിഞ്ഞിലിക്കാട്ട് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ മന്ദിര നിർമ്മാണത്തിൽ പങ്കാളികളായവർക്കും വിവിധ ക്ഷേത്രം ഭാരവാഹികൾ, സാമുദായിക നേതാക്കൾ, വാദ്യശ്രീ പുരസ്കാര ജേതാവ് കലാനിലയം ചന്ദ്രശേഖരൻ നായർ എന്നിവരെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. ഹൈറേഞ്ച് NSS യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ മുഖ്യപ്രഭാഷണം നടത്തി. അതുപോലെ കഴിഞ്ഞ 2 പതിറ്റാണ്ട് എന്ന് പറയുന്ന ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വികസനത്തിന്റെ ഒരു കാലഘട്ടമായിരുന്നു. നമ്മുടെ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം മുതൽ അന്ന് ഭഗവാന്റെ ഒരു പക്ഷേ ശ്രീ ജിയാനും പ്രസാദ് എന്ന് പറയുന്ന കോൺട്രാക്ടറെയായിരുന്നു അന്ന് അദ്ദേഹം അതിനു വേണ്ടി നിയോഗിച്ചു. ഓരോ കാലത്തും അങ്ങനെ നമുക്ക് കാണാൻ പറ്റും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഓരോരുത്തരെ നിയോഗിച്ചുകൊണ്ട് ആ കർമ്മങ്ങൾ വളരെ ഭംഗിയായി പൂർത്തീകരിച്ചു വെച്ചത്. എ ബി ഗോപിനാഥ് ശ്രീരംഗം അനുഗ്രഹ പ്രഭാഷണം നടത്തി. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി, ടി ജോസ്, മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൾ റസാഖ്, ക്ഷേത്രം രക്ഷാധികാരി കെ ജി സുദർശനൻ നായർ, കെ കുമാർ, സാബു മണപ്പുറത്ത് പി എൻ ഗിരീഷ്, വിശ്വനാഥൻ ആചാരി, ഓമന ജയചന്ദ്രൻ, കെ നളിനാക്ഷൻ, ആർ ജയകുമാർ, വിവിധ ക്ഷേത്രം ഭാരവാഹികൾ, സാമുദായിക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. നേർക്കാഴ്ച നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. സി എസ് ഐ ഈസ്റ്റ് കേരള മഹാ ഇടവക കട്ടപ്പന സഭാ ജില്ലയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് കരോളും യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ കരോൾ നൈറ്റും നടന്നു. ഈസ്റ്റ് കേരള മഹാ ഇടവക ബിഷപ്പ് റവറൽ വി എസ് ഫ്രാൻസിസ് മുഖ്യാതിഥിയായിരുന്നു. കട്ടപ്പന സഭാ ജില്ലയിലെ 19 സഭകളിൽ നിന്നുമായി കരോൾ സംഘങ്ങൾ പങ്കെടുത്തു. സി എസ് ഐ ഈസ്റ്റ് കേരള മഹായിടവക കട്ടപ്പന സഭാ ജില്ലയുടെ ആഭിമുഖ്യത്തിലാണ് ഗ്രാൻഡ് ക്രിസ്തുമസ് കരോൾ എന്ന പേരിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചത്. സി എസ് ഐ ഗാർഡൻ ഓഡിറ്റോറിയത്തിലാണ് ആഘോഷ പരിപാടി നടന്നത്. കട്ടപ്പന സഭാ ജില്ലയിലെ 19 ഗായക സംഘം ഗാനങ്ങൾ ആലപിച്ചു. ഗായക സംഘങ്ങൾക്ക് ബിഷപ്പ് വി എസ് ഫ്രാൻസിസ് സമ്മാനങ്ങൾ കൈമാറി. ഇടവകകളുടെ ആഘോഷങ്ങൾക്ക് പിന്നാലെയാണ് യുവജനങ്ങളുടെ ക്രിസ്തുമസ് ആഘോഷം നടന്നത്. ക്രിസ്തുമസ് കരോൾ റാലി, ക്രിസ്തുമസ് പാപ്പാ മത്സരം, ക്രിസ്തുമസ് കരോൾ മത്സരം എന്നിവ യുവജനങ്ങൾ സംഘടിപ്പിച്ചു. പരിപാടിയിൽ ജില്ലാ ചെയർമാൻ ഫാദർ ജോസഫ് മാത്യു അധ്യക്ഷനായിരുന്നു. ഫാദർ സതീഷ് വിൽസൺ ക്രിസ്തുമസ് സന്ദേശം നൽകി. ഫാദർ ടി ജോയ്കുമാർ, ഫാദർ രാജേഷ് പത്രോസ്, ഫാദർ ബിനോയ് പി ജേക്കബ് എന്നിവർ നേതൃത്വം നൽകി. നേർക്കാഴ്ച നിങ്ങൾക്കായി അവതരിപ്പിച്ചത് പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എച്ച് സി എൻ പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. ഇതാണ് പാചകകല. പാചകകലയല്ല, പാലാടിന്റെ കലയാണ്. ശുദ്ധമായ ചേരുവകൾ ചേർത്ത് പാരമ്പര്യ കല പാലാട്. വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിലെ 6 വയസ്സുകാരിയുടെ കുടുംബത്തെ കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ സന്ദർശിച്ചു. കേസിൽ സി ബി അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് കെ പി സി സി പ്രസിഡന്റ്. ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു ഏജൻസിയും അന്വേഷിച്ചാൽ കുടുംബത്തിന് നീതി ലഭിക്കില്ലെന്നും കെ സുധാകരൻ. വണ്ടിപ്പെരിയാർ വാളയാർ കേസുകളിൽ പ്രതികൾ രക്ഷപ്പെട്ടതിന് പിന്നിൽ രാഷ്ട്രീയ ബന്ധമുണ്ടെന്ന് വാളയാർ പെൺകുട്ടികളുടെ മാതാവ്. 2 കേസുകളിലും പ്രതികൾ രക്ഷപ്പെട്ടത് സി പി എമ്മുകാരായതുകൊണ്ടാണ്. സർക്കാരിനെതിരെയോ പോലീസിനെതിരെയോ വണ്ടിപ്പെരിയാറിലെ 6 വയസ്സുകാരിയുടെ കുടുംബം ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധം സ്വാഭാവികമെന്ന് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ. മുഖ്യമന്ത്രിക്ക് നേരെ കല്ലെറിയാനോ വടികൊണ്ടടിക്കാനോ പോയിട്ടില്ല. പ്രതിഷേധിക്കാൻ പാടില്ലെങ്കിൽ പിണറായി വിജയന്റെ ഏകാധിപത്യ രാജ്യമായി കേരളത്തെ പ്രഖ്യാപിക്കണമെന്നും കെ സുധാകരൻ. കട്ടപ്പനയിലെ സംയുക്ത ക്രിസ്മസ് ആഘോഷം സി എസ് ഐ ഗാർഡനിൽ കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. ഈ ക്രിസ്മസ് ആഘോഷവേളയിൽ നമ്മുടെ മനസ്സിൽ കൂടുതൽ പേർക്ക് ഇടം നൽകാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.